ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. റീന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. മാതാജി, തിങ്കളാഴ്ച തൊട്ട് ഇവർക്ക് ശ്ലോകം പഠിക്കാനായിട്ട് തുടങ്ങാനും, നല്ല ദിവസം തിങ്കളാഴ്ചയാണ്. അപ്പൊ തിങ്കളാഴ്ച തൊട്ട് തുടങ്ങാനും പറഞ്ഞിരിക്കട്ടോ എല്ലാവരും. കേട്ടോ മാതാജി? റീന മാതാജി കേട്ടില്ലേ? റീന മാതാജി. ആ കേട്ടോ മാതാജി? അപ്പൊ തിങ്കളാഴ്ച തൊട്ട് 8:30 നമ്മളെ ക്ലാസ്. ഒന്നുകിൽ 8:15 കയറാം എല്ലാവർക്കും. 8:15 കയറിയ 10 മിനിറ്റ് പോരെ? 10 മതിയല്ലോ. ഓരോ ദിവസം ഓരോ ശ്ലോകം പറഞ്ഞു തന്നാ പോരെ? അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവര് എല്ലാവരും കയറിയ നല്ലത്. അപ്പൊ 10 മിനിറ്റ് 15 മിനിറ്റ് മുന്നേ കയറി കഴിഞ്ഞാൽ നമുക്ക് 8:30 ക്ലാസ് തുടങ്ങാം. അതിനു മുന്നേ മാതാജി പഠിപ്പിച്ചു തരും കേട്ടോ നിങ്ങക്ക്. ശ്ലോകങ്ങൾ ഏതൊക്കെയാന്നുള്ളത് ഓരോ അധ്യായത്തിന്റെ കൊടുക്കാം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് അധ്യായം 5 അല്ലേ എടുക്കണത്? 14 വരെ പഠിപ്പിച്ചു. 14 വരെ എടുത്തു. എന്താ പറഞ്ഞത് ഇന്നലെ? ഇന്നലെ എന്തൊക്കെ പറഞ്ഞത്? മായാവാദി സന്യാസി, വൈഷ്ണവ സന്യാസി പറ്റി പറഞ്ഞു. വൈഷ്ണവ സന്യാസി അർജുനൻ ചോദിക്കണ്ടായിരുന്നു എന്നോട്. ഫസ്റ്റ് തുടങ്ങുന്നത് അങ്ങനെയായിരുന്നില്ല? അർജുനന്റെ ഒരു ചോദ്യത്തിലൂടെയാണ് ഈ അധ്യായം തുടങ്ങുന്നത്. എന്താ ചോദിച്ചത് അർജുനൻ? ശ്രേഷ്ഠമായ കർമ്മം ഏതാണ്? ഏതാണെന്ന് പറഞ്ഞു ഭഗവാൻ? സേവനം. ശ്രേഷ്ഠമായ കർമ്മം ഭക്തിയുടെ സേവനകർമ്മമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മായാവാദ സന്യാസികളെ കുറിച്ചൊക്കെ പറഞ്ഞു. സന്യാസികളെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞു? ബന്ധങ്ങളിൽ നിന്ന് ഒരാൾക്ക് എങ്ങനെ മുക്തനാകാം. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തെ ഒരാൾ പ്രേമം വളർത്തിയെടുക്കുകയാണെങ്കിൽ മാത്രമേ അയാൾക്ക് പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്നും മുക്തനാവാൻ കഴിയൂ, സാധിക്കുള്ളൂ. പിന്നെന്ത് പറഞ്ഞത്? മായാ സന്യാസിമാരുടെ വൈഷ്ണവ സന്യാസികളുടെ തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു. കൃഷ്ണാവബോധം സിദ്ധിച്ച ഭിക്ഷുവും ഭക്തിയുടെ ലക്ഷണങ്ങൾ വ്യക്തി അതിലാണ് പരമപദം പ്രാപിക്കുമെന്ന് പറഞ്ഞു. ഏർപ്പെടുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അതിലാണ് പരമപദം പ്രാപിക്കും. ഭക്തിപൂർവ്വം പ്രവർത്തിക്കുകയും വിശുദ്ധവും ഇന്ദ്രിയവുമായ എല്ലാവരെയും സ്നേഹിക്കുകയും, അതായത് ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗ്ഗം പോവാറുണ്ട്. 14ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? ആത്മാവൊന്നും ചെയ്യുന്നില്ല, ആത്മാവ് പ്രേരിപ്പിക്കുന്നില്ല, പ്രകൃതിയുടെ ത്രിഗുണങ്ങളുള്ളവനാണ്, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലം ഉണ്ടാക്കുന്നതുമില്ല, പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണമെന്ന് പറഞ്ഞു. അതുവരെ പറഞ്ഞ് നമ്മൾ നിർത്തില്ലേ? ഈ 15ാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പോകണം. അപ്പൊ ഇന്ന് 15ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവ. വളരെ കുറവാണ് നമ്പർ. കുറെ പേര് വരാനുണ്ട് ക്ലാസ്സില്. ഹരേ കൃഷ്ണ. അപ്പൊ 15ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാദത്തേ കസ്യചിത് പാപം
നാചൈവാ സുകൃതം വിപുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ് പറയണത്? ഭഗവാൻ ആരുടെയും ഭഗവാൻ ആരുടെയും പുണ്യങ്ങളെ സ്വീകരിക്കുന്നില്ല, പാപങ്ങളെയും സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം, നമ്മുടെ യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ മൂടിയിരിക്കുകയാണ്. എന്തുകൊണ്ട്? അജ്ഞാനം കൊണ്ട്. അതുകൊണ്ടാണ് ജീവാത്മാക്കൾ എന്ത് സംഭവിക്കുന്നത്? അവർക്ക് തെറ്റുപറ്റുന്നത്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഈ ജീവാത്മാക്കൾ ശരിക്കും എങ്ങനെയാണ്? പരിശുദ്ധരാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ പ്രകൃതിയുടെ നിയമങ്ങൾ ആരെ സ്വാധീനിക്കുകയാണ്? ഈ ജീവാത്മാവിനെ സ്വാധീനിക്കുകയാണ്. അപ്പോ നമ്മൾ പറഞ്ഞു, പ്രകൃതിയുടെ നിയമങ്ങളിൽ വരുമ്പോ അതിൽ എന്ത് വരുന്നുണ്ട്? 3 ഗുണങ്ങൾ വരുന്നുണ്ട് അല്ലെ? കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു. ഏതൊക്കെയാണ് ആ 3 ഗുണങ്ങള്? സത്വ, രജോ, തമോ ഗുണങ്ങള്. ആ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ആരെ സ്വാധീനിക്കും? ആ ജീവാത്മാവിനെ സ്വാധീനിക്കും. പിന്നെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ആരുടെ പ്രവർത്തികൾ വരുന്നത്? ജീവാത്മാവിന്റെ പ്രവർത്തികൾ വരുന്നത്. അപ്പോ ഭഗവാൻ ആരുടെയും പുണ്യഫലങ്ങളെയും പാപഫലങ്ങളെയും ഒന്നും സ്വീകരിക്കുന്നില്ല. പക്ഷെ എന്താ സംഭവിക്കുന്നത്? അജ്ഞാനം കാരണം കൊണ്ട് യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുകയാണ്. അപ്പോ എന്ത് സംഭവിക്കുകയാണ് ജീവാത്മാവിന്? ആ എന്താ പറയാ, ഏത് ഗുണമാണോ സ്വാധീനിച്ചിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണം. അപ്പൊ ജീവാത്മാവ് തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നുപോകും. അതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ജീവാത്മാവിന് ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി എന്താ പറഞ്ഞ ഇവിടെ? ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം എന്നിവ തികഞ്ഞ സർവേശ്വരനാണ് എന്ത്? വിഭു ആത്മാവ്. അണു ആത്മാവും വിഭു ആത്മാവും. അണു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അംശമാണ്. പക്ഷെ വിഭു എന്ന് വെച്ചാൽ എന്താണ്? മുഴുവനായിട്ടുള്ളത് അല്ലെ? വിഭു ആയിട്ടുള്ളത് ഭഗവാനും അണുവായിട്ടുള്ളത് ജീവാത്മാക്കളും. ഇപ്പൊ ഭഗവാൻ എന്ന് വെച്ചാൽ നമുക്കറിയാം 6 ഐശ്വര്യങ്ങളുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഭഗവാൻ എന്ന വാക്കിനെ പരാശര മഹർഷി നിർവഹിച്ചിരിക്കുന്നത് സമ്പത്ത്, ശക്തി, യശസ്, ജ്ഞാനം, എന്താ പറയാ, സൗന്ദര്യം, വൈരാഗ്യം, ഇതൊക്കെ കൂടി ഉൾപ്പെടുന്ന 6 ഗുണങ്ങൾ ഉൾപ്പെടുന്ന ആർക്കാണോ അവരാണ് നമ്മൾ പറഞ്ഞ ഭഗവാൻ എന്ന് പറയുന്നത്. ആ ഭഗവാൻ വിഭു ആയിരിക്കുമ്പോൾ ജീവാത്മാവ് വെറും അണുവായിരിക്കും. ജീവാത്മാവായതുകൊണ്ട് അവന് സ്വതന്ത്രമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അപ്രകാരമുള്ള ആഗ്രഹങ്ങളുടെ നിവൃത്തി സർവശക്തനായ ഭഗവാന് മാത്രമേ സാധിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ജീവാത്മാവ് ആഗ്രഹിച്ചേക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിന്റെ കർമ്മ പ്രതികർമ്മങ്ങൾക്ക് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. സംഭ്രാന്താവസ്ഥയിൽ പെട്ടതുകൊണ്ട് ഭക്തനായ ആത്മാവ് താനാണ് ഈ ശരീരമെന്ന് ധരിക്കുകയും ജീവിതത്തിലെ താൽക്കാലിക സുഖദുഃഖങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. ജീവാത്മാവിന്റെ സന്തത സഹചാരിയായ പരമാത്മാവിന് അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാനായിട്ട് കഴിയും. ഭഗവാൻ അവന്റെ ആഗ്രഹങ്ങൾ അർഹതയ്ക്കനുസരിച്ച് നിവർത്തിച്ചു കൊടുക്കുന്നു. ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ പ്രത്യേകം ശ്രദ്ധ വെച്ച് ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സർവേശ്വരൻ ആരെയും ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല. നമുക്ക് അങ്ങനെ തോന്നുന്നെങ്കിലും കൂടെ ഭഗവാൻ വിഭു ആത്മാവാണ്, ജീവാത്മാവ് അണു ആത്മാവാണ്. പിന്നെ ജീവാത്മാവിന് എന്തുണ്ട്? സ്വന്തമായിട്ട് ചിന്തിക്കാനും ആഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. ആ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ആ ആഗ്രഹങ്ങൾ മുഴുവൻ ആര് നിർവഹിച്ചു കൊടുക്കാണ്, സാധിച്ചു കൊടുക്കാണ്? ഹരേ കൃഷ്ണ. ആഗ്രഹങ്ങള് ഭഗവാൻ സാധിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞ, അപ്പൊ ജീവാത്മാവ്, അതായത് നമ്മള് ഭഗവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ അത് ഓർത്ത് വെക്കും. ഭഗവാൻ അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഭഗവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ അത് പ്രത്യേകം ശ്രദ്ധ വെച്ച് നമുക്ക് എന്ത് തരും? ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന വിധത്തില് നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. നമുക്ക് അതിന് വേണ്ട കാര്യങ്ങൾ നമ്മളെ മുന്നിലേക്ക് തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഭഗവാനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാൻ എന്ത് ചെയ്യും? പ്രത്യേകം നമ്മളെ നോട്ട് ചെയ്ത് വെക്കും ഭഗവാൻ. എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ അതെന്ത് ചെയ്യുന്ന പറയുന്നുണ്ട്? ഭഗവാൻ അത് പ്രത്യേകം ശ്രദ്ധ വെച്ച് അതിന് വേണ്ട സാഹചര്യം നമുക്ക് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ അതിനുള്ള വഴികൾ നമുക്ക് തുറന്നു തരും. അപ്പൊ നമുക്കത് ആഗ്രഹിച്ച ഭഗവാൻ അത് നടത്തി തരും, ഭഗവാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്? നമ്മൾ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ അറിയാം. ആ ആഗ്രഹങ്ങൾ ഭഗവാൻ നമുക്ക് സാധിച്ചു തരും. പക്ഷെ ഒരു കണ്ടീഷൻ അവിടെ എന്താ പറഞ്ഞത്? ആ ജീവാത്മാവ് ആഗ്രഹിച്ചേക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിന്റെ കർമ്മ പ്രതികർമ്മങ്ങൾക്ക് ആര് ഉത്തരവാദിയല്ല? ഭഗവാൻ ഉത്തരവാദിയല്ല. നമ്മൾ കുറെ ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ നമുക്കത് തരും.
പക്ഷെ അതിന്റെ ഫലം ആര് തന്നെ അനുഭവിക്കണം? നമ്മൾ തന്നെ അനുഭവിക്കണം. അതിന് ആര് ഉത്തരവാദിയല്ല? ഭഗവാൻ ഉത്തരവാദിയല്ല. ഭഗവാൻ നമുക്ക് തരുന്നത് എങ്ങനെയാണ്? നമ്മൾ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ നമ്മുടെ അർഹതയ്ക്ക് അനുസരിച്ചാണ് ഭഗവാൻ നിവർത്തിച്ചു തരുന്നത്. പക്ഷെ ഭഗവാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ട് അതിനുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരും. നമുക്ക് അതിലേക്ക് പോകാനായിട്ടുള്ള വഴികൾ നമുക്ക് തുറന്നു തരും ചെയ്യും. മനസ്സിലായോ? എല്ലാവരും എന്ത് ചെയ്യണം? ഭഗവാൻ ആഗ്രഹിക്കണം. ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഭഗവാൻ എല്ലാം നമുക്ക് തരും അല്ലെ? ഭഗവാൻ വന്നു കഴിഞ്ഞാൽ ആര് വരും കൂടെ? എല്ലാം വരും. വിഭുവായിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഭഗവാൻ വിഭുവായിരിക്കുമ്പോൾ ലക്ഷ്മി ദേവി വരും. ഭഗവാൻ വിഭുവാണ്, മറ്റേത് അണുവാണെന്ന്. അണുന്ന് വെച്ചാൽ ചെറുത്. ഭഗവാൻ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിന്റെ ഒരു അംശമാണ് ആര്? വിഭു ആത്മാവ് എന്ന് പറയുന്നത്, ചെറുതെന്ന് പറയാം. ഞാൻ ചോദിക്കട്ടെ, ഭഗവാൻ വരുമ്പോ ആരാ വരുന്ന കൂടെ? ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവി വരും. പിന്നെ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അപ്പൊ നമ്മൾ എന്താണ് ആഗ്രഹിക്കേണ്ടത്? ഭഗവാനെ ആഗ്രഹിക്കണം. ആഗ്രഹിക്കാം. നമുക്ക് വേറെ എന്തെങ്കിലും പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ആഗ്രഹിക്കേണ്ട ആവശ്യം നമ്മൾ ചെയ്യാ? ഭഗവാനെ മാത്രം നമ്മൾ ആഗ്രഹിക്കുക. അത് പ്രത്യേക ശ്രദ്ധ വെച്ച് ഭഗവാൻ തരുന്ന പറയണത്. അപ്പൊ നമ്മൾ ഭഗവാനെ മാത്രം ആഗ്രഹിച്ചാൽ മതി. അപ്പൊ അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് വേണ്ട വഴി ഭഗവാൻ ആക്കി തരും. അതിന് വേണ്ട പ്രോത്സാഹനം, അതായത് നമുക്ക് ആ വഴി ഭഗവാൻ, അതിന് വേണ്ട അവസരങ്ങൾ ഭഗവാൻ ഉണ്ടാക്കി തരും. അപ്പൊ ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമില്ല അല്ലെ? അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്താണ് ആഗ്രഹിക്കേണ്ടത്? ഭഗവാനെയാണ് ആഗ്രഹിക്കേണ്ടത്. ജ്ഞാനേന, അടുത്തത് 16 ശ്ലോകം അല്ലെ. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതം ആത്മനഃ തേഷാം ആദിത്യവജ്ഞാനം പ്രകാശായതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യനെല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം, നമ്മൾ പറഞ്ഞു നമുക്ക് തെറ്റുകൾ പറ്റുന്നത് കൊണ്ടാണ്, അജ്ഞാനം കാരണം കൊണ്ടാണ്, നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവില്ലാത്തത് കൊണ്ടാണ്. അപ്പോ ആ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ എന്ത് സംഭവിക്കും? പ്രകാശിതനാകും. അപ്പോ എങ്ങനെയാണ് പറയുന്നത്? പകൽ സമയത്ത് സൂര്യൻ പ്രകാശിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തി കൊടുക്കും. പകൽ സമയത്ത് സൂര്യൻ പ്രകാശിക്കുമ്പോൾ നമ്മളെ ചുറ്റും നമുക്ക് എല്ലാം കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അജ്ഞാനത്തെ നശിപ്പിച്ച് ജ്ഞാനം പ്രകാശിക്കുമ്പോ ആ എന്താണ്, എല്ലാം വെളിപ്പെടുത്തി കൊടുക്കാണ് ആ വ്യക്തിക്ക്. കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ പകൽ വെളിച്ചത്തിൽ എന്ന പോലെ സർവ്വതും പ്രകാശിതമാകും. അപ്പൊ നമുക്ക് സൂര്യൻ ഉദിക്കുന്നത് പോലെയാണത് കൃഷ്ണാവബോധം ഉദിക്കുക എന്ന് പറഞ്ഞാൽ. കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാല് നമ്മളെ മുന്നിലുള്ള ഇരുട്ട് മുഴുവൻ ഇല്ലാതായിട്ട് നമുക്ക് എല്ലാതും പകൽ വെളിച്ചം പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൃഷ്ണനെ മറന്നവർ തീർച്ചയായും പരിഭ്രാന്തരാവുക തന്നെ ചെയ്യും. കൃഷ്ണാവബോധം കൈവന്ന ഒരാളിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ലഭ്യമാകൂ. ഈശ്വരന്റെ ഒരു പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഒരാൾക്ക് ഈശ്വരനെയും ഈശ്വരനുമായുള്ള തന്റെ ബന്ധത്തെയും കുറിച്ച് അറിയാൻ കഴിയുന്നുള്ളൂ. തനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിത്വമുണ്ടെന്ന് മനസ്സിലാക്കലാണ് യഥാർത്ഥ ജ്ഞാനം. അപ്പോ കൃഷ്ണനെ മറന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പ്രോബ്ലം? നമ്മൾ പരിഭ്രാന്തരായി തീരും. നമുക്ക് ആ യഥാർത്ഥ ജ്ഞാനം നേടണമെങ്കിൽ നമുക്ക് എവിടെ നിന്ന് കിട്ടുള്ളൂ? ഭഗവാനിൽ നിന്ന്. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയിൽ നിന്ന്, ഭഗവാനിൽ നിന്നല്ല. ഭഗവാനെ നമുക്ക് കിട്ടുന്നില്ലല്ലോ. ഭഗവാന്റെ പ്രതിനിധി ആയിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ഉത്തമ ഭക്തനിൽ നിന്ന്, അല്ലെങ്കിൽ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയിൽ നിന്നാണ് നമുക്ക് എന്ത് നേടാൻ സാധിക്കുന്നത്? യഥാർത്ഥ ജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നത്. അത് നമുക്ക് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ഭഗവാന്റെ പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോ. ഭഗവാന്റെ പ്രതിനിധി എന്ന് പറഞ്ഞാല് ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാന്റെ പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ ജ്ഞാനം നമുക്ക് മനസ്സിലാക്കാനായിട്ട്, താനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? നമുക്ക് ഈ ആധ്യാത്മിക ജീവിതത്തിൽ ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം. കാരണം നമ്മളെ മൂലസ്വരൂപം ഭഗവാനാണെന്നും നമ്മളെ പരമമായ ധർമ്മം എന്താണ്? ഭഗവത് സേവനം അല്ലെ? ഭഗവത് സേവനമാണ് നമ്മുടെ പരമമായ ധർമ്മം എന്നും ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അതിന് ഒരു ഗുരുവിലൂടെ, ആ ഭഗവാന്റെ പ്രതിനിധിയായ ഒരു ഗുരുവിനെ കണ്ടുമുട്ടുമ്പോഴാണ് നമുക്കത് ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
തത്ബുദ്ധയാസ്തദാത്മാന തന്നിഷ്ഠാ തത്പരായണഃ ഗച്ഛന്ത്യാ പുനരാവൃത്തി ജ്ഞാന നിർധൂത കൽമഷഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പോ എന്തൊക്കെയാ പറഞ്ഞത്? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം, 4 കാര്യങ്ങള് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ സംശയങ്ങളെല്ലാം മാറി പരിപൂർണ ജ്ഞാനത്തിൽ നമുക്ക് മുക്തി മാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. അതിന് നമ്മളെ മനസ്സും ബുദ്ധിയും വിശ്വാസവും ആശ്രയവും ആരിൽ ഉറപ്പിക്കണം? ഭഗവാനിൽ ഉറപ്പിക്കണം. എല്ലാതും നമ്മളെ ബുദ്ധി ഭഗവാനിലേക്കായിരിക്കണം, നമ്മളെ വിശ്വാസം ഭഗവാനായിരിക്കണം, നമ്മുടെ മനസ്സ് ഭഗവാനിലായിരിക്കണം, നമ്മുടെ ആശ്രയം ആരാണ്? ഭഗവാനാണ്. വേറെ ഒരാളില്ല. അത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ അതിൽ ഉറപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സംശയങ്ങളും തീർന്ന് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് പരമമായ അതീന്ദ്രിയ സത്യം, ഭഗവാൻ താനാണെന്ന് കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവത്ഗീതയുടെ കേന്ദ്രബിന്ദു. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഓരോ പേജിലും എടുത്തെടുത്ത് പറയുന്നുണ്ടല്ലേ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഞാനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നുണ്ട്. അതാണ് ഭഗവത്ഗീതയുടെ കേന്ദ്രബിന്ദു. മനസ്സും ബുദ്ധിയും വിശ്വാസവും കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നുവോ, അഥവാ ആരാണോ തികച്ചും കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നത്, അയാളുടെ സംശയങ്ങളെല്ലാം നീങ്ങുകയും അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് പരിപൂർണ ജ്ഞാനം ഉദിക്കുകയും ചെയ്യും. കൃഷ്ണാവബോധം സിദ്ധിച്ചാൽ കൃഷ്ണനിൽ ദ്വന്ദ്ഭാവം, ഒരേ സമയത്ത് തന്നെ ഭേദവും അഭേദവും ഉണ്ടെന്ന് സ്പഷ്ടമായി അറിയാൻ കഴിയും. ഇപ്പൊ കൃഷ്ണാവബോധം സിദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? കൃഷ്ണനിൽ 2 ഭാവം ഉണ്ടെന്ന്, ഒരേ സമയം ഭേദവുമാണ് അഭേദവുമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശപാകേ ച പണ്ഡിതാ സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചാണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതർ വീക്ഷിക്കുന്നത്. ഇപ്പൊ വിനയാന്വിതനായ ഒരു പണ്ഡിതൻ, യഥാർത്ഥ ജ്ഞാനം നേടിയൊരു വ്യക്തി, ആ വ്യക്തി എങ്ങനെയാണ് കാണുന്നത്? എല്ലാവരെയും, ബ്രാഹ്മണനായാലും പശു ആയാലും ആനയായാലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലൻ, എല്ലാവരെയും സമഭാവനയോടാണ് കാണുന്നത്. എന്തുകൊണ്ടാണ്? എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മ രൂപത്തിൽ ഭഗവാനുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്ന് ആർക്കറിയാൻ സാധിക്കും? ആ പണ്ഡിതൻ അറിയാൻ സാധിക്കും. ഇന്ന് അവരുടെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് ഇന്ന് അവര് നായയുടെ ശരീരം സ്വീകരിച്ചു, മറ്റുള്ളവര് മനുഷ്യന്റെ ശരീരം സ്വീകരിച്ചു എന്നുള്ള വ്യത്യാസമുള്ളൂ. നാളെ ചിലപ്പോ മനുഷ്യൻ നായയാകാം, നായ മനുഷ്യനാകാം എന്ന് ആർക്കറിയാം? ആ പണ്ഡിതൻ അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവരെയും സമഭാവനയോടെ കാണാൻ ആർക്ക് സാധിക്കും? ആ പണ്ഡിതന് സാധിക്കും. കൃഷ്ണാവബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഉണ്ടാവില്ല. ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധം ഉദിച്ചതുകൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളത് കൊണ്ടുമാണ് വിനയാന്വിതനായ പണ്ഡിതന്മാർ സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത്. പരമാത്മാവ് സർവ്വ ശരീരങ്ങളിലും ഉണ്ടെന്നിരിക്കെ ഒരേയൊരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തിക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ജീവാത്മാവിനും പരമാത്മാവിനും പൊതുവിലുള്ള സവിശേഷത അവബോധമുള്ള അവസ്ഥയും സച്ചിദാനന്ദ സ്വഭാവമാണ്. അപ്പൊ ജീവാത്മാവിന്റെ പരമാത്മാവിന്റെ കോമൺ ആയിട്ടുള്ള പ്രത്യേകത എന്താണ്? ഒന്ന് അവബോധം, 2 പേർക്കും എന്തുണ്ട്? അവബോധം ഉണ്ട്. പിന്നെ സച്ചിദാനന്ദ സ്വഭാവം, അത് ജീവാത്മാവിനുണ്ട് പരമാത്മാവിനുണ്ട്. ജീവാത്മാവ് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. പരമാത്മാവിനും നാശം സംഭവിക്കുന്നില്ല, ജനന മരണങ്ങളില്ല. അതുകൊണ്ട് ഇത് രണ്ടും എങ്ങനെയാണ്? അവബോധമുള്ള അവസ്ഥയുമാണ്, സച്ചിദാനന്ദ സ്വഭാവമാണ്. ഇപ്പൊ കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തികൾക്ക് എന്താണ്? വർഗവിവേചനം ഇല്ല, ജാതിഭേദം അതൊന്നും ഉണ്ടാകില്ല. മാത്രമല്ല നമ്മൾ പറഞ്ഞില്ലേ, പണ്ഡിതന്മാര് സമദൃഷ്ടിയോടെ എല്ലാവരെയും കാണും. കാരണം ഭഗവാന്റെ അംശമാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ. പിന്നെ പരമാത്മാവ് എല്ലാവരുടെ ശരീരത്തിലും ഉണ്ട്, ജീവാത്മാവായ ഒരു ശരീരത്തിലും മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് ആർക്കറിയാം? കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. എനിക്ക് കേട്ടില്ല. സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരുമാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അപ്പൊ ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത്,
അവരെന്ത് തരണം ചെയ്തു കഴിഞ്ഞു? ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു എന്ന് പറയാം. അതിന്റെ അർത്ഥം എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ അവർക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരുമാണ്. അവരെങ്ങനെയായിരിക്കും? ദോഷമറ്റവരാണ്, ബ്രഹ്മത്തെ പോലെ. അതായത് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ ആദിരൂപം അല്ലെ, ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ആ ഭഗവാനെ പോലെ തന്നെ ദോഷമറ്റവരുമാണ് അവര്. അതുകൊണ്ട് അവർ എന്താണ്? ബ്രഹ്മപദസ്ഥരുമാണ്. അതുകൊണ്ട് അവരെ നമുക്ക് എന്ത് പറയാം? പദസ്ഥരുമാണെന്നും അവർക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നവരാണെന്ന് നമുക്ക് അവരെ പറയാനായിട്ട് സാധിക്കും. എങ്ങനെ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത് കൊണ്ട്. ഭഗവാന്റെ ആ സർവാതിശയത്വം മനസ്സിലാക്കുന്നവർക്ക് അവര് ദോഷരഹിതരാണ്, ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞവരാണ്. പിന്നെന്താണ് പറഞ്ഞത്? അവർ ബ്രഹ്മപദസ്ഥരുമാണെന്ന് പറയാൻ സാധിക്കും നമുക്ക്. മനസ്സിന്റെ സമനില ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. അപ്പൊ മനസ്സിന്റെ സമനില എന്ന് പറയുന്നത് സാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് ഉയരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാവും. പിന്നെ ആ ജീവനെ ഭൗതിക ലോകത്തിൽ പിറവിയില്ല. അപ്പൊ സമഭാവനയിലേക്ക് ഉയരുമ്പോ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാകും. മുക്തനായി കഴിഞ്ഞാൽ പിന്നെ എന്ത് വരുന്നില്ല? വീണ്ടും ജന്മം വരുന്നില്ല ഭൗതിക ലോകത്തില്. രാഗദ്വേഷങ്ങൾ ഇല്ലാത്തതിനാൽ ഭഗവാൻ ദോഷരഹിതനാണ്. രാഗദ്വേഷങ്ങൾ ഒഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും പരവ്യോമം പോകാൻ അർഹനുമാണ്. പരവ്യോമം എന്ന് വെച്ചാല് വൈകുണ്ഠ ലോകങ്ങള്. പരവ്യോമത്തിലാണ് വൈകുണ്ഠ ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അത് ഇങ്ങനെ ഒരു ലൈൻ പോലെ നമ്മൾ ഇങ്ങനെ കാണുന്നത്. അപ്പൊ രാഗദോഷങ്ങൾ ഇല്ലാതായി കഴിഞ്ഞാൽ എന്താണ്? ജീവൻ അതേവിധം ദോഷരഹിതനാണ്. എന്തിനു സാധിക്കും? വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാനായിട്ടുള്ള അർഹത നേടാണ് ചെയ്യുന്നത്. ഇതിലൊന്നും പറയണ്ട. ന പ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ നോതി ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിര സമ്മൂഢോ ബ്രഹ്മവീത് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പൊ എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഭൗതികത്തിന് അതീതനാകുന്നത്? അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടുന്നത് എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്? ആനന്ദത്തെ ആഹ്ലാദിക്കുകയോ ആനന്ദം വരുമ്പോ കുറെ ആനന്ദിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല. സ്ഥിരബുദ്ധിയോടെ സംഭ്രാന്തി ഇല്ലാതെ അല്ലെങ്കിൽ ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവൻ എങ്ങനെയാണ്? ഭൗതികത്തിന് അതീതനാണ്, അല്ലെങ്കിൽ സാക്ഷാത്കാരം നേടിയ വ്യക്തിയാണെന്ന് പറയാം. സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല. സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കും, സംഭ്രാന്തി ഉണ്ടാകില്ല. ദൈവശാസ്ത്രത്തില് ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്താണ്? ഭൗതികത്തിന് അതീതനാണ്. ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാവബോധം ഉണ്ടാവില്ലെന്നതാണ് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ ലക്ഷണം. അപ്പൊ ഫസ്റ്റത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ശരീരവും താനും ഒന്നാണെന്നുള്ള ഒരു മിഥ്യാബോധം ആർക്കുണ്ടാവില്ല? ഈ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിക്ക് ഉണ്ടാവില്ല. താൻ ഇക്കാണുന്ന ദേഹമല്ലെന്നും ഭഗവാന്റെ ഒരു അംശമാണെന്നും അയാൾക്ക് നല്ലവണ്ണം അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു നേട്ടം വരുമ്പോ അദ്ദേഹം അതിമറന്ന് ആഹ്ലാദിക്കുന്നുണ്ടാവില്ല. പിന്നെ ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമായാലോ ദുഃഖിക്കുന്നുണ്ടാകില്ല. കാരണം അതെന്താണ് പറഞ്ഞത്? തനിക്ക് ബന്ധപ്പെട്ടതല്ല, അതുകൊണ്ട് നമുക്ക് ദുഃഖം ഉണ്ടാവില്ല. സന്തോഷം വരുമ്പോ സന്തോഷം ഉണ്ടാവില്ല. മാനസികമായ ഈ ധാർഢ്യമാണ് സ്ഥിരബുദ്ധി അല്ലെങ്കിൽ സ്വബുദ്ധി എന്ന് പറയുന്നത്. സർവ്വവിധേനയും പരമപുരുഷനോട് താതാത്മ്യം നേടാമെന്ന വ്യാമോഹത്തോടെ അതിന് ശ്രമിക്കാതെ തന്റെ മൂലസ്വരൂപം എന്ന് അയാൾ മനസ്സിലാക്കുന്നു. അപ്പൊ എന്താണ്? ഭഗവാനെ കുറിച്ച്, ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ആ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തന്റെ മൂലസ്വരൂപമാണ്, തന്റെ ലക്ഷ്യം ഭഗവത് സേവനമാണ്, ഭഗവാന്റെ ധർമ്മമാണ്, ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണെന്നും എല്ലാം ആർക്കറിയാൻ സാധിക്കും? ഈ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക്, അല്ലെങ്കിൽ ഭൗതികത്തിന് അതീതനായിട്ടുള്ള വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. ബാഹ്യസ്പർശേഷു സക്താത്മാ വിധന്ത്യാത്മനി യത്സുഖം സാ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു.
പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ മുക്തനായിട്ടുള്ള ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടല്ലോ. അപ്പൊ ഒരു മുക്തി നേടിയ അല്ലെങ്കിൽ മുക്തനായിട്ടുള്ള ഒരാൾക്ക് എന്തുണ്ടാവില്ല? ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ അല്ലെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ ഒരിക്കലും എന്തുണ്ടാവില്ല? അയാൾക്ക് ആസക്തി ഉണ്ടാവില്ല. അയാൾ എങ്ങനെയായിരിക്കും? ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. ആ വ്യക്തിക്ക് എവിടെയാണ് സന്തോഷം കിട്ടുന്നത്? ഭഗവത് സേവനത്തിലൂടെ, ഭഗവാനില് സമർപ്പിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ ഒരിക്കലും എന്തുണ്ടാവില്ല? ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും ആസക്തി ആർക്കുണ്ടാവില്ല? ആ മുക്തനായ ഒരു വ്യക്തിക്ക്, മുക്തി നേടിയ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. ഭഗവാനിൽ മനസ്സൂന്നത് കൊണ്ട് തന്നെ ആ വ്യക്തി എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നത് എങ്ങനെയാണ്? പരമാനന്ദം അനുഭവിക്കുന്നത് ആത്മസാക്ഷാത്കാരം ലഭിച്ച ആനന്ദം അനുഭവിക്കുന്നത് എങ്ങനെയാണ്? അനുഭവിക്കുന്നത് ആത്മാവിൽ തന്നെ ആനന്ദം ആത്മാവിൽ തന്നെ ആനന്ദം അനുഭവിക്കുന്നു. സുഖങ്ങളില് യാതൊരു ആസക്തിയും ആ വ്യക്തിക്ക് ഉണ്ടാകുന്നില്ല. ഭഗവാനിലാണ് മുഴുവനായിട്ടും എന്ത് ചെയ്തിരിക്കുന്നത്? സമർപ്പിച്ചിരിക്കുന്നത്. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖ യോനേയ ഏവത്തെ ആദ്യന്തവന്ത കൗന്ദേയ നാതേ ശൂരമതേ പുതഃ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ കൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളാറില്ല. അപ്പൊ ബുദ്ധിമാന്മാർ ഒരിക്കലും എന്ത് ചെയ്യാറില്ല? ഭൗതികേന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. കാരണം ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉണ്ടെന്ന് ആർക്കറിയാം? ഈ ബുദ്ധിമാന്മാർക്കറിയാം. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും അതില് സന്തോഷം കൊള്ളാറില്ല, അവർ ദുഃഖം കാണിക്കാറില്ല. കാരണം ബുദ്ധിമാൻ എന്ന് പറയുന്നത് ആരെയാണ്? ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടിയവര്. അപ്പൊ അവർക്കൊരിക്കലും ഈ തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള സുഖങ്ങളിലും ദുഃഖങ്ങളിലും അവരൊരിക്കലും സന്തോഷവും കാണാറില്ല, ദുഃഖവും രണ്ടും ചെയ്യാറില്ല. കാരണം അതിന് ആദ്യം ഉണ്ട്, അവസാനം ഉണ്ടെന്നുള്ളത് അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ആ ബുദ്ധിമാന്മാർ അതില് സന്തോഷം കൊള്ളുന്നില്ല. ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങൾ ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം കൊണ്ടാണ് ഉണ്ടാവുന്നത്. അവ ക്ഷണികമാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങൾ എന്താണ്? ക്ഷണികമായിട്ടുള്ളതാണത്. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. യഥാർത്ഥ യോഗികളാകട്ടെ, വിജ്ഞരായ അതീന്ദ്രിയ ജ്ഞാനികളാകട്ടെ വിഷയസുഖങ്ങളിൽ ആസക്തരാകാറില്ല. ഭൗതിക സുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്കില്ല. അപ്പൊ എത്രത്തോളം നമ്മൾ ഭൗതിക സുഖത്തിൽ ആസക്തി ഉണ്ടായിക്കൊണ്ടിരിക്കുവോ അത്രത്തോളം നമുക്ക് എന്തനുഭവിക്കേണ്ടി വരും? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. എത്രത്തോളം നമ്മൾ ഭൗതികതയിലേക്ക് ഇറങ്ങുന്നുണ്ടോ, ആ സുഖങ്ങളിൽ നമ്മൾ ആസക്തനാകുന്നുണ്ടോ, അത്രത്തോളം നമുക്ക് എന്തും അനുഭവിക്കണം? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. യഥാർത്ഥ യോഗികൾ എന്താണ് ചെയ്യുന്നത്? പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നതാണ് ആര്? അവർ യഥാർത്ഥത്തിലുള്ള യോഗികൾ. അവരൊരിക്കലും ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി കാണിക്കാറില്ല, ആസക്തി അവർക്ക് ഉണ്ടാകാറില്ല. ശക്നോതിഹൈവ യോസ്യോട്ടും പ്രാക്ശരീ ശരീരാവിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സായുക്ത സുഖീ നരഹ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. അപ്പൊ ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാൻ സാധിക്കുക, കാമക്രോധങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആൾ എന്താണ്? ആ വ്യക്തിയും നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നതായിട്ട് പറയാം. ആ വ്യക്തിയും എങ്ങനെയാണ്? സന്തോഷവാനായിരിക്കും. അതായത് നമ്മൾ ഈ ഭൗതിക ശരീരം ത്യജിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു, നമ്മളെ കാമക്രോധങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയും എന്താണ്? നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നവനാണ്. അതുകൊണ്ട് അയാൾക്ക് സന്തോഷവാനാണെന്ന് പറയാം. അപ്പൊ നമ്മള് ഏത് പ്രായമായാലും നമ്മൾ നോക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം, നമ്മുടെ കാമക്രോധങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. ഇതിനൊക്കെ ഉള്ളൊരു മരുന്ന് എന്താണ്? നമുക്ക് ഇതിനെല്ലാത്തിനും കൂടി ഒരു ഒറ്റമൂലി ഉണ്ടല്ലേ? നമുക്ക് എന്താണ്? അല്ലെ, ഭഗവാന്റെ നാമം ജപിക്കുക. ഭഗവാന്റെ നാമം ജപിക്കുക. നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ഈ ലോകത്തില് സന്തോഷവാനായിട്ട് നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രമാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും കാമക്രോധങ്ങളെ നിയന്ത്രിക്കാനൊക്കെ സാധിക്കുന്നത്.
ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ പറ്റൂ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിൽ മുന്നേറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചേ പറ്റൂ. വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയൻ, രസന, ക്രോധം ഇവയ്ക്കെല്ലാം ഉണ്ട് ഗണ്യമായ ശക്തി. വ്യത്യസ്തങ്ങളായ ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവൻ ഗോസ്വാമി അഥവാ സ്വാമി എന്ന് വിളിക്കപ്പെടുന്നു. ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ കഴിയുമെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിൽ ഒരാൾ സന്തുഷ്ടനാണ്. അപ്പൊ നമ്മള് എന്തൊക്കെയാണ് നമുക്ക് നിയന്ത്രിക്കേണ്ട? വാക്ക്, മനസ്സ്, ക്രോധം, ഉദരം, ജനനേന്ദ്രിയം, രസന, ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നിയന്ത്രിക്കണം. ഇതിനൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ നിയന്ത്രിക്കുന്ന വ്യക്തി നമുക്ക് എന്ത് പറയാം? ഗോസ്വാമി എന്ന് പറയാം. ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയെ. അപ്പൊ ഇത് നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് എവിടേക്ക് മുന്നേറാൻ സാധിക്കുള്ളൂ? ഭൗതികതയിൽ നിന്ന് മുന്നേറാനായിട്ട്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. അല്ലാന്ന് വെച്ചാൽ നമുക്ക് എന്ത് സാധിക്കില്ല? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മള് കാമക്രോധങ്ങളെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതിനുള്ള വഴി എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. യോന്ത സുഖോന്തരാരാത്മാ തഥാന്തർജ്യോതിരേവയഃ സായോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോതി ഗച്ഛതി. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. ഊർജ്ജസ്വലനും ആനന്ദനും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് ആര്? അന്തർമുഖനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കാനായിട്ട് അയാൾക്ക് സാധിക്കും. അപ്പൊ തന്നിൽ തന്നെ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കാണ് ആർക്ക്? യോഗിക്ക്. അങ്ങനെയുള്ള വ്യക്തി യോഗി. കാരണം എന്തുകൊണ്ടാണ് അത് സാധിക്കുന്നത്? ഭഗവാനെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്, യോഗിയാണല്ലേ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിക്ക് എന്താണ്? ബാഹ്യവും അന്തരം എന്ന് പറഞ്ഞ ഒരു വ്യത്യാസമില്ല. ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുകയാണ് അങ്ങനെയുള്ള വ്യക്തി, അന്തർമുഖനായിട്ടുള്ള യോഗി. ആ വ്യക്തിക്ക് ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കും ആ വ്യക്തിക്ക് സാധിക്കും. മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികവുമായ സുഖം ഗ്രഹിക്കുകയില്ല. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ബ്രഹ്മഭൂതാവസ്ഥ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത്ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ ഇവിടെ എന്താ പറയുക? സ്വധാമം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ധാമം സ്വധാമം എന്നാ. അപ്പൊ അത് എന്താണ് അർത്ഥം? നമ്മളും ഭഗവാന്റെ അവിടെ നിന്ന് വന്നതാണെന്നാണ് ഇത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമുക്ക് തിരിച്ചു പോകണം എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ? തിരിച്ചു പോകണം എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം നമ്മൾ അവിടെ നിന്ന് വന്നവരാണ്. അപ്പൊ ബാഹ്യമായിട്ടോ ഭൗതികമായിട്ടോ ആന്തരികമായിട്ടോ ഒരു സുഖമല്ല ആര് പറയുന്നത്? യോഗിയുടെ പറയുന്നത്. ആ യോഗി എങ്ങനെയാണ് പറയുന്നത്? ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനാണ്. കാരണം ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയില്ലേ, ഭഗവാന് വേണ്ടി എല്ലാം സമർപ്പിച്ച യോഗി എന്ന് പറഞ്ഞ് നമുക്കറിയാം ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് യോഗി. അപ്പൊ ആ വ്യക്തിക്ക് മരണാനന്തരം എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നാദ്വൈതായതാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം ഉള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഇനി ആർക്കൊക്കെയാണ് ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുന്നത്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. അപ്പൊ ഭഗവാനെ സംശയിക്കാത്തവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കാന്ന് വെച്ചാൽ എന്താണ്? മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നവര്, എപ്പോഴും മറ്റുള്ള ജീവജാലങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവര്. അതായത് എല്ലാവരും ഭഗവാന്റെ അംശമാണ്, എല്ലാവരിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അവരുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനം എന്ന് പറഞ്ഞാല് കൃഷ്ണാവബോധത്തിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര്. ഇവർക്കൊക്കെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും എന്ത് സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. ബ്രഹ്മനിർവാണം പോകാന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഈ ഭൗതികതയിൽ നിന്ന് നമുക്ക് മുക്തി നേടി എവിടേക്ക് കടക്കാൻ സാധിക്കും? ആത്മീയതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവർക്ക് സർവ്വ ജീവജാലങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കൂ. അപ്പൊ മറ്റുള്ളവരുടെ ക്ഷേമത്തിൽ ഏർപ്പെടാനായിട്ട്, ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ആർക്കേ സാധിക്കുള്ളൂ? തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവർക്കേ സാധിക്കുള്ളൂ.
എല്ലാറ്റിന്റെയും ഉറവിടം എന്നറിയുന്ന ആൾ ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമത്തിനായിട്ട് മാറും. അപ്പൊ കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് മനസ്സിലാക്കിയിട്ട് ആ ബോധത്തോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് എന്തിന് കാരണമാകും? ലോകക്ഷേമത്തിന് കാരണമായിട്ട് മാറും. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പരമാസ്വാദകൻ, പരമാധികാരി, പരമസുഹൃത്ത് ഭഗവാനാണ് സത്യം മറന്നു പോകുമ്പോ. എപ്പോഴാണ് നമ്മൾ മറക്കുന്നത്? ഭഗവാനാണ് പരമാസ്വാദകൻ, പരമാധികാരി ഭഗവാനാണ്, എല്ലാവരുടെയും സുഹൃത്ത് ഭഗവാനാണ് എന്നുള്ള സത്യം നമ്മൾ മറന്നു പോകുമ്പോഴാണ് നമുക്ക് എന്തനുഭവിക്കേണ്ടി വരുന്നത്? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ജീവിതത്തിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിൽ നേരിടുന്ന ക്ലേശങ്ങൾക്ക് കാരണം ഭഗവാനുമായി മനുഷ്യനുള്ള ബന്ധത്തെ മറക്കുന്നതാണ്. കൃഷ്ണനുമായുള്ള ആ ബന്ധത്തെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയവർ ഭൗതിക ശരീരത്തിൽ തന്നെ ഇരിക്കുന്ന മുക്താത്മാവാണ്. അപ്പോ ഭഗവാനെ കുറിച്ചുള്ള ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഭൗതിക ശരീരത്തിൽ ഇരുന്നാലും നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് മുക്താത്മാവാകാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ശരിക്കും ശരിയായ രീതിയിൽ ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആരായിട്ടിരിക്കാൻ സാധിക്കും? ഈ ഭൗതിക ശരീരത്തിലും മുക്താത്മാവായിട്ടിരിക്കാൻ സാധിക്കും. കാരണം സ്വാഭാവികമായിട്ടും നമുക്ക് ഭഗവാനെ മനസ്സിലായി, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം മനസ്സിലായി, നമ്മുടെ ധർമ്മം മനസ്സിലായി. നമ്മളപ്പോ എന്ത് ചെയ്യും? എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ നമുക്ക് ഈ ഭൗതിക ശരീരത്തിൽ തന്നെ മുക്താത്മാവായിട്ടിരിക്കാനായിട്ട് സാധിക്കും. കാമ വിമുക്താനാം യതീനാം യതചേതസാം അഭീതോ ബ്രഹ്മ നിർവാണം വർത്തത്തെ വിദിതാത്മനം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ ഈ കാമക്രോധങ്ങളൊക്കെ മാറി അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നവർക്ക്, ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്താണ്? പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അവർക്ക് എന്തായാലും എന്ത് കിട്ടും? പരമപദപ്രാപ്തി കിട്ടും. എങ്ങനെയാണ്? കാമവും ക്രോധങ്ങളൊക്കെ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ എന്തിനു വേണ്ടി പരിശ്രമിക്കുക? പരിപൂർണതയ്ക്ക് വേണ്ടി പരിശ്രമിക്കുക. അങ്ങനെയുള്ളവർക്ക്, ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? പരമപദപ്രാപ്തി സുനിശ്ചിതമായിട്ടും കിട്ടും. മുക്തിക്ക് വേണ്ടി നിരന്തരം യത്നിച്ചു കൊണ്ടിരിക്കുന്ന പവിത്രാത്മാക്കളിൽ വെച്ച് ഉത്തമനാണ് കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ. കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം ഭക്തനായ ജീവാത്മാവിൽ ആഴത്തിൽ വേരൂന്നി കിടക്കുകയാണ്. ഏറെ ശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമാണ്. അപ്പൊ എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? ആ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള എല്ലാവരുടെ ഉള്ളിലുണ്ട്. അത് പറഞ്ഞ മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ടെന്നാ പറയണത്. അപ്പൊ നമുക്കത് എന്തിലൂടെ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധത്തിലൂടെ സാധിക്കുള്ളൂ. കൃഷ്ണാവബോധത്തിലൂടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു ഭക്തന് മാത്രമാണ് ഇതിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടി പരമപദപ്രാപ്തി നേടാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. നമുക്കറിയാലോ, നമ്മൾ പഠിച്ചതാണിത്. മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് എങ്ങനെയാണ്? നോട്ടം കൊണ്ടാണ്. ആമയാണെങ്കിൽ ധ്യാനത്തിലൂടെ. അപ്പൊ അതേപോലെ തന്നെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലാണ്. ആ ഗോലോക വൃന്ദാവനത്തിൽ ഇരിക്കുന്ന ഭഗവാനെ നിരന്തരമായ ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് ഉയരാനായിട്ട് സാധിക്കും. അതിനാണ് നമ്മൾ എന്ത് ചെയ്യണത്? നമ്മൾ പറഞ്ഞ എപ്പോഴും ഭഗവാനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ ഭഗവാൻ ഒരിക്കലും മറക്കാതിരിക്കുക എന്ന് പറയുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാൻ ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പൊ നമുക്കും എന്ത് സാധിക്കും? നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്, ഭഗവാൻ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. സ്പർശൻ കൃത്വാ ബഹിർബാഹ്യ ചക്ഷു ശൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസ്യാഭ്യന്തരചാരിണൗ യതേന്ദ്രിയമനോ ബുദ്ധിർ മുനിർ മോക്ഷാപരായണഃ വിഗതേച്ഛ ഭയക്രോധ യാസഥാ മുക്ത ഏവസ. ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ ആസ്വാദാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഈ അവസ്ഥയിൽ പുരുന്ന ആൾ മുക്തൻ തന്നെ.
അപ്പോൾ എന്താ പറഞ്ഞത്? ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിക്കുക. എല്ലാ ബാഹ്യമായ വിഷയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങളെല്ലാം നിരോധിച്ച് പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് എന്താ ചെയ്യണം? അവിടെ പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ച് ശ്വാസാശ്വാസത്തിനെ നിയന്ത്രിക്കുക. എങ്ങനെയാണ്? നമ്മള് ഒരു ഫോക്കസ് ചെയ്യാണല്ലേ നാസ്വാധാരങ്ങളില് സമനിലയില് ശ്വാസോച്ഛ്വാസത്തെ സമനിലയിൽ കുണ്ടലി ധ്യാനം യോഗയില് പറയൂ. കുണ്ടലി എന്താ പറഞ്ഞത്? ശ്വാസ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കുക. അങ്ങനെ മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടാനായിട്ട് സാധിക്കും. ഇതേ അവസ്ഥയിൽ പുലരുന്ന ഒരാൾക്ക് എന്താണ്? മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാ പറയണത്? നമ്മള് ബാഹ്യ വിഷയങ്ങളൊക്കെ നിയന്ത്രിച്ച് നമ്മളെ ശ്വാസോച്ഛ്വാസത്തെ സമനിലയിൽ നിർത്താണ് മനാസ്വാധാരത്തില്. പുരികത്തിന്റെ ഇടയിൽ ദൃഷ്ടി ഉറപ്പിക്കുക. നമ്മളെ ഫോക്കസ് എവിടെ ആയിരിക്കും? അപ്പൊ പുരികത്തിന്റെ ഇടയിലായിരിക്കും. അങ്ങനെ നമുക്ക് ഇന്ദ്രിയത്തിനെ, മനസ്സിനെയും ബുദ്ധിയെ നിയന്ത്രിച്ച് നമ്മൾ എന്തിനാ പ്രവർത്തിക്കുന്നത്? മുക്തി ലക്ഷ്യമാക്കിയിട്ട് പ്രവർത്തിച്ച് ഭയത്തിൽ നിന്നും രാഗദ്വേഷ വിഷയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന ഒരു വ്യക്തി എന്താണ്? മുക്തൻ തന്നെയാണെന്നാണ് പറയുന്നത്. അത് യോഗയുടെ പറയുന്നതാണ് അല്ലെ. യമ, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് എന്ത്? അഷ്ടാംഗ യോഗ. അഷ്ടാംഗ യോഗ നമ്മൾ പഠിച്ചതാണ്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഈ 8 ഉൾപ്പെടുന്നതാണ് എന്ത്? അഷ്ടാംഗ യോഗ. അഷ്ടാംഗ യോഗ. യോഗചര്യ, യോഗ സിദ്ധാന്തങ്ങളെ പ്രവൃത്തിയിൽ വരുത്താൻ ഏറ്റവും എളുപ്പമുള്ള വഴി കൃഷ്ണാവബോധത്തിൻ്റെതാണ്. അപ്പൊ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇത്തരത്തിലുള്ള സിദ്ധാന്തങ്ങൾ എളുപ്പത്തിൽ വരുത്താൻ എന്താ സാധിക്കുന്നത്? കൃഷ്ണാവബോധത്തിലൂടെയാണ് നമുക്കത് സാധിക്കുന്നത്. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കിയാൽ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിച്ച് അപകട സാധ്യത ഉണ്ടാക്കുന്നില്ല. അതായത് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി സദാ എന്താണ്? ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകട സാധ്യത ഉണ്ടാക്കുന്നില്ല. അപ്പൊ എപ്പോഴും ഭഗവാനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതുകൊണ്ട് ആ വ്യക്തി എന്തുണ്ടാക്കുന്നില്ല? മറ്റുള്ള അപകട സാധ്യതകള് ഉണ്ടാക്കുന്നില്ല. ഭോക്താരാം യജ്ഞ തപസാം സർവലോകാമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഇപ്പൊ എന്താ പറയണത്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. പിന്നെ സർവ്വലോകങ്ങളുടെയും അധിപനാണ്, ദേവന്മാരുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് എന്താണ്? ഭൗതിക ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇത് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കണം? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ഭഗവാനാണ്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും നമ്മൾ ആർക്കാണ് സമർപ്പിക്കേണ്ടത്? ഭഗവാനാണ് സമർപ്പിക്കേണ്ടത്. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, എല്ലാ ദേവന്മാരുടെയും അധിപൻ ആരാണ്? ഭഗവാനാണ്. പിന്നെ എല്ലാ ലോകങ്ങളുടെയും അധിപൻ ആരാണ്? ഭഗവാനാണ്. എല്ലാ ജീവകളുടെയും സുഹൃത്താണ് ഭഗവാൻ. പിന്നെ അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തികഞ്ഞ ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. കൃഷ്ണ ഭഗവാനാണ് സർവ്വലോകങ്ങളുടെയും തദ്വാസികളായ ദേവന്മാരുടെയും അധിപതിയായ സർവോത്കൃഷ്ടനായ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യർ തങ്ങളുടെ സർവസ്വവും അർപ്പിക്കണം. ഇതാണ് ശ്രേഷ്ഠമായ ശാന്തി നേടാനുള്ള വഴി. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, എല്ലാത്തിന്റെയും അധിപനാണ് ഭഗവാൻ, എല്ലാത്തിന്റെ നാഥനാണ് ഭഗവാൻ, പിന്നെ ഭോക്താവാണ് ഭഗവാൻ, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ശാന്തി നേടാനായിട്ട് സാധിക്കും. ഭഗവാനാണ് പരമാധികാരി. ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ആശ്രിതരാണ്. തികഞ്ഞ കൃഷ്ണാവബോധം കൊണ്ടേ പൂർണ്ണ ശാന്തി നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. പരമപുരുഷനുമായി തനിക്കുള്ള ബന്ധത്തെ പറ്റി പൂർണ്ണമായി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. ഒരാൾ മുക്തനാകുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ കെട്ടുപാടിൽ നിന്നും എത്ര കണ്ട് കൃഷ്ണാവബോധം പുരോഗമിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഭക്തിപൂർവ്വ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ. ഇതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ഇപ്പൊ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? ഭക്തിപൂർവ്വം സേവനം ചെയ്യുക. അതിന് മാത്രമേ മനുഷ്യന് എന്ത് നൽകാൻ സാധിക്കുന്നുള്ളൂ?
ഭഗവത് സേവനം ചെയ്യുന്നതിലൂടെ, ഭക്തിയുത സേവനം ചെയ്യുന്നതിലൂടെ മാത്രമേ മനുഷ്യന് ശാന്തി നൽകാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. കാരണം പരമമായ ധർമ്മം, മനുഷ്യന്റെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണ്. അത് ചെയ്താൽ മാത്രമേ നമ്മളെ ജീവിതത്തിന് പരിപൂർണത കിട്ടുന്നുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്കാദ്യം. മാതാജി ക്വസ്റ്റ്യൻ ആൻസർ വന്നില്ലായിരുന്നു ഇന്നുണ്ടാവില്ല, ഇന്നലെ ഫുള്ള് പോസ്റ്റ് ചെയ്തിട്ടില്ലേ, അപ്പൊ അതിൽ ബാക്കി ഉണ്ടാവുള്ളൂ നോക്കാൻ. ആ ശരി മാതാജി. അതിലുണ്ടോ ഒരു ക്വസ്റ്റ്യൻ നോക്കാനുണ്ടാവോ? നോക്കിയോ? ബാലൻസ് ഉണ്ട്. ഒരു വ്യക്തിക്ക് പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പരകളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയം സാധിക്കും അല്ലെ? 17ാമത്തെ ശ്ലോകം തോന്നുന്നു അല്ലെ അത് പറയുന്നത്? 17ാമത്തെ ശ്ലോകം. അതെ, അതിന്റെ മീനിങ് പറയുന്നുണ്ട്. പിന്നെ മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? പരമാധികാരി ഭഗവാനാണെന്ന് പരമാസ്വാദകനും സത്യം വിസ്മരിക്കുന്ന അതുകൊണ്ട് അത് ആ ഒരു സത്യം വിസ്മരിക്കുമ്പോ, ഭഗവാനാണെന്നുള്ള സത്യം വിസ്മരിക്കുമ്പോഴാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുന്നത് എപ്പോഴാണ്? കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ കാമക്രോധങ്ങൾ ഉപേക്ഷിച്ച് പരിപൂർണതയ്ക്ക് വേണ്ടി തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവരും ബ്രഹ്മനിർവാണം സാധിക്കും. 25ാമത്തെ ശ്ലോകത്തിന്റെ മീനിങ്ങിൽ പറയുന്നുണ്ട് അല്ലെ? അങ്ങനെയുള്ളവർക്കാണ് പോകാൻ സാധിക്കുന്നത്. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർക്കും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവർക്കും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കും. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകത്തിൽ എങ്ങനെ ശാന്തി നേടാന്നാണ് ഭഗവാൻ പറയുന്നത്? ഭഗവാന് തപസ്സുകളുടെയും അതായത് എങ്ങനെ പറഞ്ഞത്? ശാന്തി ശ്ലോകത്തിൽ എങ്ങനെ ശാന്തി നേടാന്നാ പറയണത്. അപ്പൊ ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കണം? തത്വത്തിൽ മനസ്സിലാക്കണം. അതായത് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ശാന്തി നേടാനായിട്ട് സാധിക്കുന്നതാണ് ഇതിൽ പറയുന്നത്. 9ാമത്തെ ശ്ലോകത്തിൽ 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്.